വിഎഫ്പിസിക്ക് ഫേസ്ബുക്ക് കൂട്ടായ്മ അംഗങ്ങളെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ പഴം പച്ചക്കറി സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ച് വിഎഫ്പിസിക്ക് ആരംഭിച്ച ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അയക്കുന്ന ഓരോ പോസ്റ്റുകളും ഞങ്ങൾ വിലയേറിയതായി കണ്ടുകൊണ്ട് നിങ്ങൾ അയക്കുന്ന കൃഷിയുടെ പോസ്റ്റുകൾ ഫോട്ടോകൾ ഞങ്ങൾ വിലയേറിയതായി മാനിക്കുകയും ചെയ്യുന്നു. ഇതിൽ വളരെയധികം രോഗകീടങ്ങളെ കുറിച്ചുള്ള പോസ്റ്റുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ട് നമ്മളൊരു അഡ്മിൻ പാനൽ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതെ, വിഎഫ്പിസിക്കയിൽ നിങ്ങൾ ഓരോരുത്തരും അയക്കുന്ന എല്ലാ പോസ്റ്റുകളും നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടെ തന്നെയാണ് കാണുന്നതും അതുപോലെ തന്നെ അതിനുള്ള പോസ്റ്റുകൾ നമ്മൾ തിരിച്ച് അയക്കുന്നതും വളരെ അധികം പ്രാധാന്യത്തോടും നിങ്ങൾ ഓരോരുത്തരും വളരെ സീരിയസ് ആയിട്ട് കൃഷി ചെയ്യുന്നു എന്നുള്ള അതേ ഒരു ചിന്തയോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വിഎഫ്പിസിക്കയുടെ ഈ പാനൽ എന്ന് പറയുന്നതിൽ വളരെ അധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫീൽഡിൽ വളരെയധികം പ്രാക്ടിക്കൽ നോളജ് ഉള്ള അതുപോലെ തന്നെ ടെക്നിക്കലി നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് നിങ്ങളുടെ ഈ പോസ്റ്റുകളെല്ലാം നോക്കി നിങ്ങൾക്ക് മറുപടി അയക്കുന്നത്. ഇനി നമ്മുടെ പാനലിൽ വരുന്ന ആളുകളും അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ അടുത്തൊരു സെക്ഷനിൽ ഉദ്ദേശിക്കുന്നത് ഒരു സീരീസ് ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ രോഗകീടങ്ങളെ നിയന്ത്രണ മാർഗങ്ങളെ കുറിച്ചുള്ള ഒരു റെഫറൻസ് എന്ന നിലയിൽ ചിത്രങ്ങൾ അടങ്ങിയ ഒരു സീരീസ് ആണ് നമ്മളിവിടെ ഇന്ന് ആരംഭിക്കുന്നത്. ഇത് പച്ചക്കറി മേഖലയിൽ നമുക്ക് രോഗങ്ങളെയും കീടങ്ങളെയും കുറിച്ച് നമ്മൾ അതിന്റെ ആക്രമണ ലക്ഷണങ്ങളും പിന്നെ അതിന്റെ നിയന്ത്രണ മാർഗങ്ങളുമാണ് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇന്ന് അതിൽ പല വിളകളായ ചീര, വെണ്ട, വഴുതന, തക്കാളി അങ്ങനെ മുതലായവയെല്ലാം നമ്മളിവിടെ തുടർന്നുള്ള സീരീസിൽ പ്രതിപാദിക്കുന്നു. കൂടാതെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന 10K ചലഞ്ചിലേക്ക് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെയും അതുപോലെ കൃഷിയിൽ അഭിരുചിയുള്ള എല്ലാ സുഹൃത്തുക്കളെയും ഇതിൽ ആഡ് ചെയ്യുക. ഇതിൽ നിങ്ങൾ പോസ്റ്റുകൾ അയക്കുക. ഞങ്ങളുടെ ഈ സംരംഭത്തോട് നിങ്ങൾ എല്ലാവരും സഹകരിക്കുക. അതുകൊണ്ട് നമുക്ക് ഇന്ന് ചീരയും വെണ്ണയും കുറിച്ച് കാണാം.